റയൽ മാഡ്രിഡിനോട് അവിശ്വസനീയമായി തോറ്റ് ചാമ്പ്യൻസ് ലീഗിൽ നിന്നും മാഞ്ചസ്റ്റർ സിറ്റി പുറത്തായെങ്കിലും വിജയങ്ങൾ നേടാനുള്ള തന്റെ ആഗ്രഹം അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കി പരിശീലകൻ പെപ് ഗാർഡിയോള. പ്രീമിയർ ലീഗ് മത്സരത്തിൽ ന്യൂകാസിലിനെ നേരിടുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായ രണ്ടാം വർഷവും ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിക്കുന്നതിന് തൊട്ടരികിലെത്തിയെങ്കിലും റയൽ മാഡ്രിഡിന്റെ അസാമാന്യമായ തിരിച്ചുവരവിൽ മാഞ്ചസ്റ്റർ സിറ്റി വീഴുകയായിരുന്നു. വലിയ തുക മുടക്കി ടീമിനെ കെട്ടിപ്പടുത്ത മാഞ്ചസ്റ്റർ സിറ്റിക്ക് തോൽവി നിരാശ സമ്മാനിച്ചെങ്കിലും മാഡ്രിഡിൽ സംഭവിച്ചത് ഗുണം ചെയ്യുമെന്നാണ് ഗാർഡിയോള പറയുന്നത്. തനിക്ക് എല്ലായ്പ്പോഴും വിജയത്തിനായുള്ള ദാഹമുണ്ടെന്നും ഒരു വർഷത്തെ സന്തോഷത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നും ഗാർഡിയോള പറയുന്നു. പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടമെന്ന ലക്ഷ്യം മാത്രമാണുള്ളതെന്നും അത് നേടിയാൽ ക്ലബ് മുടക്കിയ പണം കൊണ്ട് മാത്രമാണെന്ന് വരുന്നത് സ്വാഭാവികമായ കാര്യമാണെന്നും ഗാർഡിയോള അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഇത്രയധികം പണം മുടക്കിയ ക്ലബായിട്ട് പോലും ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുക ദുഷ്കരമായി തുടരുന്നുവെന്നും എന്നാൽ മാഡ്രിഡിൽ സംഭവിച്ചത് ടീമിനെ സഹായിക്കുമെന്നും ഗാർഡിയോള കരുതുന്നു. അവിടെ നടന്നത് ടീമിന്റെ മുന്നോട്ട് പോക്കിനെ സഹായിക്കുമെന്നും എന്നാൽ തന്റെ ശൈലിയിൽ മാറ്റം വരുത്താൻ ഉദ്ദേശമില്ലെന്നും ഗാർഡിയോള വ്യക്തമാക്കി. ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തുപോയതോടെ ഇനി പ്രീമിയർ ലീഗ് മാത്രമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരേ ഒരു പ്രതീക്ഷ. ലിവർപൂളുമായി ഒരു പോയിന്റ് മാത്രം മുന്നിൽ നിൽക്കുന്ന ടീമിന് ന്യൂകാസിൽ, ബോൾസ്, വെസ്റ്റ്ഹാം, ആസ്റ്റൺ വില്ല എന്നീ ടീമുകൾക്കെതിരെയാണ് ഇനി മത്സരം ബാക്കിയുള്ളത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.